അടുത്തത് ഒരു സ്പെഷ്യൽ പെർഫോമൻസ്. വരുന്ന ആളിനെ കുറിച്ച് വീഡിയോ പ്രൊഫൈൽ കാണാം. അത്ഭുതദ്വീപ്, ആന അലറലോട് അലറിൽ, ചാലക്കുടിക്കാരൻ ചങ്ങാതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ താരം സച്ചിൻ ജോസഫ്. അഭിനയത്തിൽ മാത്രമല്ല, നൃത്തം, റോളർ സ്കേറ്റിംഗ്, ബൈക്ക് സ്റ്റണ്ട്, ബൈസിക്കിൾ സ്റ്റണ്ട്, ബാഡ്മിന്റൺ, മിമിക്രി തുടങ്ങിയ മേഖലകളിലും ഈ കലാകാരൻ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ സച്ചിൻ ജോസഫ് ഒരു ബിരുദാനന്തര ബിരുദധാരി കൂടിയാണ്. ചാമ്പ്യൻസ്, ഉഗ്രം ഉജ്ജ്വലം തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ച് കൈയടി നേടിയ ഇദ്ദേഹം അവിശ്വസനീയമായ കലാപ്രകടനങ്ങളാണ് വേദിയിൽ കാഴ്ചവെക്കുന്നത്. സച്ചിൻ ജോസഫിന് കോമഡി ഉത്സവ വേദിയിൽ സ്നേഹ സ്വാഗതം. സച്ചിനെ കാണുമെന്ന് അറിയാം. സച്ചിൻ ഓൾ സെറ്റ് ആണല്ലേ, ഡാൻസും പരിപാടികളും ഒക്കെ ആയിട്ട്. സച്ചിൻ എവിടെയാണ് നാട്ടില്? മൈക്കിൽ. തിരുവനന്തപുരത്ത് സെന്റ് ഡൊമിനിക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ അകത്തോട്ട്, സെന്റ് ജെയിംസ് കോളേജിന്റെ തൊട്ടടുത്തായിട്ടുള്ള, അത് ഞങ്ങളുടെ പാരിഷ് നെയിം ആണ്, ചർച്ചിന്റെ. അവിടെ ആ വീട്. ഡാൻസ് ആണ് ട്രൂപ്പ്? ഉണ്ടോ? അതോ ഇല്ല, ഡാൻസ് ഒക്കെ സ്വന്തമായിട്ട് പഠിച്ചതാണ്. വേറെന്തൊക്കെ ചെയ്യും? വേറെ റോളർ സ്കേറ്റിംഗ് ചെയ്യും, ബൈക്ക് സ്റ്റണ്ട്സ് ചെയ്യും, മൗണ്ടൈൻ ബൈക്ക്, ബൈസിക്കിൾ സ്റ്റണ്ട്സ് ചെയ്യും. ഓ ലവ്ലി. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തേക്ക് ഡാൻസ് അല്ലേ? ഇന്നത്തേക്ക് ഓരോ ദിവസമായിട്ട് ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുവരും. ഷുവർ അല്ലേ? 100%. അപ്പൊ നമുക്ക് എന്തായാലും സച്ചിന്റെ ഡാൻസ് ഒന്ന് കാണാം. സ്റ്റേജ് ഓൾ യുവേഴ്സ് സച്ചിൻ.
എനർജി എന്ന് പറഞ്ഞാണല്ലോ, പൊളിച്ചടിക്കുക എനർജി ആയിരുന്നു. ഇറ്റ് വാസ് അമേസിംഗ് കേട്ടോ, ഭയങ്കര രസമായിരുന്നു അല്ലേ, ഇഷ്ടായില്ലേ? നല്ലൊരു കാര്യം കൊടുക്കൂ അദ്ദേഹത്തിന്. സച്ചിൻ എന്തൊക്കെ ചെയ്യുന്ന ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യൂ, എന്തൊക്കെ ചെയ്യുന്നാണ് പറഞ്ഞത്? ഡാൻസ്, റോളർ സ്കേറ്റിംഗ്. റോളർ സ്കേറ്റിംഗ്? നോൺ ഗിയർ ബൈക്ക് സ്റ്റൻസ്. അതെന്താണ് നോൺ ഗിയർ ബൈക്ക് സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ? സ്കൂട്ടർ അല്ലേ, എന്നാ അതും കൂടി കണ്ടാലോ കേട്ടോ, എന്നിട്ട് നമുക്ക് അഭിപ്രായത്തിലോട്ട് കടന്നു. ആ കാണണമെന്നുണ്ടായിരുന്നു. ബൈക്ക് ഉണ്ടെന്നല്ലോ? ആ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് ഇനി ഫ്ലോർ വേണ്ടോ? നോൺ ഗിയർ ബൈക്കില് സ്റ്റൺസ് ചെയ്യും സച്ചിൻ. സച്ചിൻ തരട്ടെ, ബാക്കി സച്ചിൻ ഏറ്റെടുക്കൂല്ലേ, എല്ലാം സേഫ് അല്ലേ? ഇത് ആദ്യമേ പറയട്ടെ, സത്യം പറഞ്ഞാൽ ഇത് സച്ചിൻ ചെയ്യുന്നത് സച്ചിൻ എത്രയോ നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ചെയ്യണതാണ്. വേറൊരാളും ഇത് ഇമിറ്റേറ്റ് ചെയ്യരുത്, അത് ആദ്യം പറഞ്ഞിട്ട് വേണം സച്ചിനെ ഇത് ഏൽപ്പിക്കാൻ. സച്ചിൻ ഓൾ യുവേഴ്സ്, ടേക്ക് ഇറ്റ്, പിടിച്ചിട്ടുണ്ട്. ഓക്കെ, സ്വന്തം അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റണ്ട്സിന് വേണ്ടിയിട്ടുള്ള ബൈക്കല്ല, അല്ലല്ല, ഇവിടെ വന്നിട്ട് കിട്ടിയ ബൈക്കാണ്. ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ജിനേഷ് കൊടുത്ത ബൈക്കാണ്. ഈ ഡി എസ് എഫിനൊക്കെ അവരവരുടെ സ്റ്റണ്ട്സ് ചെയ്യണം, സ്വന്തം ബൈക്കാണ്. ഇതിപ്പോ ആരുടെ ബൈക്ക് കിട്ടിയാലും നിങ്ങൾ ചെയ്യും? ആ ചെയ്യും. ഇതൊരു സ്റ്റോക്ക് വണ്ടിയാണ്, ഇതിന് സെപ്പറേറ്റ് പവറോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിലാണ് ചെയ്തത്, കാരണം ഇതിന് പവർ ബേസിക്കലി കുറവായിരിക്കും. സ്റ്റണ്ട്സ് ചെയ്യുന്ന വണ്ടിക്ക് പവറും കുറച്ച് കാര്യങ്ങൾ, ബ്രേക്കൊക്കെ ഒരു സൈഡിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെ കുറെ വെയിറ്റ് കുറയ്ക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യും. ഇത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. സച്ചിന്റെ വീട് എവിടെയാണ്? എന്റെ വീട് തിരുവനന്തപുരത്ത് സെന്റ് സേവ്യസ് കോളേജ്, അവിടെ ഞാൻ പഠിച്ചത്. അതിന്റെ തൊട്ടടുത്ത് സെന്റ് ഡൊമിനിക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മുടെ വെളിപാടിന്റെ പുസ്തകം ഷൂട്ട് ചെയ്തത് ആ സ്ഥലം. അല്ല സച്ചിൻ സെന്റ് സേവ്യസ് കോളേജിൽ എന്തിനാ പഠിച്ചത്? സെന്റ് സേവ്യസ് കോളേജ് ബികോം പഠിച്ചു, എന്നിട്ട് ഡി പി ജി ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്തു, ഇപ്പോ സിവിൽ സർവീസ് കോച്ചിങ് പോകുന്നുണ്ട്. ചോദിച്ചത് മറ്റൊന്നുമല്ല, ഒരു പ്രശസ്തനായ സംവിധായകൻ ഇതുപോലെ ഒരാളെ കിട്ടുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ദൈവനിമിത്തമാണ് ഞാൻ ഇവിടെ ഇരുന്നത്, കാരണം ഇന്ന് എനിക്ക് വരാൻ പറ്റുമെന്നറിയില്ല, തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിലായിരുന്നു. പക്ഷെ ഇന്ന് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഇവിടെ വരണമെന്ന ആഗ്രഹം, നമ്മുടെ ആഗ്രഹമല്ല നമ്മൾ ഇവിടെ എത്തിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതുപോലത്തെ ഒരാളെ ആവശ്യമാണ്. അതായത് സ്റ്റണ്ട്സ് ചെയ്യണം, ഇതുപോലെ ഡാൻസ് ചെയ്യണം, കൃത്യമായിട്ട് എനിക്ക് ദൈവം ഒരാൾ ഒരുക്കി തന്നു. നമ്മൾ കൊറിയർ സർവീസ് ആയിരുന്നത്, എന്റെ ഒരു ഇതൊന്നും അല്ലട്ടോ, എന്റെ ഒരു അനുകമ്പ ഒന്നുമല്ല, നിങ്ങളുടെ കഴിവാണ് ഒരാളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കൊറിയർ സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ, അല്ലാതെ വെറുതെ ഒരാൾ. ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഒരാൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരാൾ ഓഡിഷൻസിനൊക്കെ പോയി, അതൊന്നും അവര് വിളിക്കുമെന്ന് പറഞ്ഞു. അതങ്ങനെയാണ്, ഈ ബട്ടർഫ്ലൈ ആണ് അങ്ങനെയാണ്, നമ്മൾ പിടിക്കാൻ പോയാൽ കിട്ടില്ല, അത് മേത്ത് വന്നിരിക്കും. തീർച്ചയായിട്ടും എന്റെ പ്രാർത്ഥനയുണ്ട്, ആ ഒരു സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമാണ്, നായകനാണെന്ന് പറയുന്നില്ല, അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും കറക്റ്റ് ആക്റ്റായിട്ടുള്ള ഒരു പേഴ്സണെ കിട്ടി, നമുക്ക് നോക്കാം അല്ലേ. നിങ്ങൾ ചെയ്ത കഴിവിനെ കുറിച്ചല്ല പറഞ്ഞു, നിങ്ങൾ അതിനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല, പക്ഷെ കറക്റ്റ് ഒരാളെ പ്ലേസ് ചെയ്ത് ഏറ്റവും ഇല്ല. എന്തായാലും താങ്കൾക്ക് ഒരു അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ എന്തായാലും നടക്കട്ടെ. ഇതുപോലെ ഒരു സ്കില്ലുള്ള ഒരാളെ ഞാൻ കണ്ടറില്ല കേരളത്തിൽ, കറക്റ്റ് എന്റെ മുന്നിൽ വന്ന് പ്ലേസ് ചെയ്തു. താങ്ക് യു, താങ്ക് യു ചേട്ടാ, താങ്ക് യു, താങ്ക് യു ചേട്ടാ. സച്ചിൻ, യു ആർ ദ ഗ്രേറ്റ്. താങ്ക് യു, സല്യൂട്ട് തരികയാണ്. കാര്യം സച്ചിൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നമ്മൾ ഇവിടെ പാകിസ്ഥാനെയാണ് കാണുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും നല്ല കളിക്കാരൻ വക്കാർ യൂനിസ് സച്ചിൻ ടെണ്ടുൽക്കർ കളിക്കാൻ വന്നപ്പോൾ, അതായത് ഉയരം കുറഞ്ഞൊരു മനുഷ്യൻ കളിക്കാൻ വന്നപ്പോൾ അദ്ദേഹം ഇപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്,
ആദ്യത്തെ അദ്ദേഹത്തിന്റെ ബോൾ അദ്ദേഹത്തിന്റെ നെറ്റിൽ ടെലിക്കന്റെ സൈഡിൽ കൊണ്ട് മുറിവേറ്റ് നിന്ന് അദ്ദേഹം ബാറ്റ് കൊണ്ട് മറുപടി അടുത്ത ബോൾ വിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് എറിയാൻ വന്നപ്പോൾ ആ മൂന്ന് ബോളും ബൗണ്ടറി കടത്തി ഉന്നതങ്ങളിലെത്തിയ ഇന്ന് ലോകം കീഴടക്കിയ ഒരു നല്ല ക്രിക്കറ്റ് പ്ലെയറാണ് സച്ചിൻ. അതായത് മതങ്ങളിൽ ഇടം പിടിക്കാത്ത ദൈവം എന്നാണ് സച്ചിനെ നമ്മളെല്ലാവരും വാഴ്ത്തുന്നത് അല്ലേ. അപ്പൊ ആ സച്ചിൻ്റെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട നമ്പർ 10 ആണെങ്കിൽ ഇന്ന് കോമഡി സോങ് കണ്ട പ്രേക്ഷകർ ഈ സച്ചിന് തരുന്ന നമ്പർ 1 ആണ് കേട്ടോ. അത്രയ്ക്ക് പെർഫോമൻസ് ആണ്. നിങ്ങളുടെ ടാലന്റുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് അത്ഭുതമാണ്. ഉയരങ്ങളിലെത്തട്ടെ, ഉയരമില്ലാത്ത ഒരാൾ ഉയരങ്ങളിലെത്തുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയാം. എത്തട്ടെ, ഇതിനിടയിൽ ആ സിവിൽ സർവീസ് വിടണ്ട കേട്ടോ. സച്ചിൻ ഭയങ്കര എനർജി ലെവലായിരുന്നു ആ ഡാൻസ്, ഗംഭീരമായിട്ടാണ് ചെയ്തത്. കാരണം ആ എനർജി വിടാതെ അവസാനം വരെയും അത് പെർഫോം ചെയ്തു. സ്കൂട്ടർ നമുക്ക് ടെൻഷനായിരുന്നു, കാരണം ഇത് എന്ത് എങ്ങോട്ട് പോകും. കാരണം ചെറിയ സ്പേസിൽ നിങ്ങൾ ചിലപ്പോൾ പുതിയൊരു വണ്ടിയിൽ, നിങ്ങളുടെ വണ്ടി പോലും അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പെർഫോം ചെയ്യുമ്പോൾ ഭയങ്കരമായ റിസ്ക്കാണ്. പക്ഷേ എങ്കിലും ആ ഉള്ള സമയം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു പെർഫോമൻസ് എന്താണെന്ന് കാണിച്ചു തന്നു. ഒന്ന് രണ്ട്, ടിനി ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവം നടക്കാൻ യോഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗോഡ് ബ്ലസ് യു ഓൾ ദി ബെസ്റ്റ്. വിദ്യാഭാരതി നൽകുന്ന സമ്മാനം സച്ചിന്. സച്ചിന്റെ പെർഫോമൻസ് വെച്ചിട്ട് ഈ പറഞ്ഞതുപോലെ ചേട്ടൻ പറഞ്ഞ ആ ഓഫർ ആയിരിക്കണം നമ്മുടെ അടുത്ത ഒരു സംഭവം. അത് നടന്ന് വരട്ടെ, അതാണ് ദൈവം അനുഗ്രഹിച്ച് അത് നടന്നു വരട്ടെ എന്നുള്ളതാണ് അടുത്തത്. പക്ഷെ അതിനേക്കാളും സച്ചിൻ ഓൾറെഡി ഒരുപാട് ഹൈറ്റ്സ് കീഴടക്കി കഴിഞ്ഞ ആളാണ്. ഇനിയും അങ്ങോട്ട് തന്നെ ഉള്ളൂ, അത് സച്ചിന്റെ കാര്യത്തിൽ ഉറപ്പാണ്. നമുക്ക് എല്ലാവരും സച്ചിന് വേണ്ടി മനസ്സറിഞ്ഞൊരു നല്ല കാര്യം. Yeah.